ഭൂമിയിൽ ഒരു ആന്റിമാറ്റർ ബോംബ് ഉപയോഗിച്ച് ഒരു വലിയ സ്ഫോടനം നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും ഈ ഭൂമിയുടെയും ഇവിടുത്തെ ജീവജാലങ്ങളുടെയും അവസ്ഥ? അത്തരത്തിലൊരു ബോംബ് ഇവിടെ പൊട്ടിക്കുന്നതിന് മുൻപ് എന്താണ് ആന്റിമാറ്റർ എന്ന് കൂടി അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി ഒരു ആറ്റത്തെ നമുക്ക് എടുക്കാം. ആറ്റത്തിൻ്റെ ഉള്ളിലുള്ള സബാറ്റോമിക് പാർട്ടിക്കിൾസിനെ എടുക്കാം. ഒരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ് എന്നിങ്ങനെ സബാറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ട്. ഈ പറഞ്ഞ ഓരോ സബാറ്റോമിക് പാർട്ടിക്കിളിനും അതിൻ്റെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ള, ഓപ്പോസിറ്റ് ചാർജുള്ള മറ്റൊരു മാറ്റർ ഉണ്ട്. ആ മാറ്ററിനെയാണ് നമ്മൾ ആൻറ്റി മാറ്റർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്ക് ഇലക്ട്രോണിനെ എടുക്കാം. ഇലക്ട്രോണിൻ്റെ നേരെ വിപരീതമായ ക്യാരക്ടർ കാണിക്കുന്ന, നേരെ വിപരീതമായ ചാർജ് കാണിക്കുന്ന മറ്റൊരു മാറ്റർ ഉണ്ട്. അതാണ് പൊസിട്രോൺ. അത് ശരിക്കും മാറ്ററല്ല, അത് ഇലക്ട്രോണിൻ്റെ ആൻറ്റി മാറ്ററാണ്. ഇലക്ട്രോൺ എന്ന സബാറ്റോമിക് പാർട്ടിക്കിളിൻ്റെ ആൻറ്റി മാറ്ററിനെ പറയുന്നത് ആൻറ്റി ഇലക്ട്രോൺ എന്നോ അല്ലെങ്കിൽ പൊസിട്രോൺ എന്നോ ഒക്കെയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ആൻറ്റി മാറ്റർ എന്ന് പറയുന്നത് മാറ്റർ തന്നെയാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിലുള്ള ചാർജുകൾ നേരെ വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. ആൻറ്റി മാറ്റർ എന്ന കൺസെപ്റ്റിലേക്ക് ആദ്യമായി എത്തിച്ചേരുന്നത് 1920s പോൾ ഡയറാക്ക് എന്ന തിയറട്ടിക്കൽ ഫിസിസിസ്റ്റ് നടത്തിയ ഒരു മാത്തമെറ്റിക്കൽ ഡെറിവേഷനിലൂടെയായിരുന്നു. പ്രപഞ്ചത്തിലുള്ള വലിയ ഒബ്ജക്റ്റുകളെ വലിയ സ്കെയിലുകളിൽ പഠിക്കാൻ ഉപയോഗിക്കുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ E=mc²ഉം അതുപോലെ തന്നെ ഏറ്റവും ചെറിയ പദാർത്ഥങ്ങളായ ആറ്റങ്ങളെ പഠിക്കാൻ ഉപയോഗിക്കുന്ന ക്വാണ്ടം മെക്കാനിക് ഇക്വേഷനുകളും ഉപയോഗിച്ച് അദ്ദേഹം ഒരു സമവാക്യം ഉണ്ടാക്കുകയുണ്ടായി. ആ സമവാക്യത്തിൻ്റെ ഉത്തരമായി ഒരു സ്പേസിൽ ഇലക്ട്രോണിൻ്റെ രണ്ട് കമ്പോണൻറ്റുകളെ ആയിരുന്നു കിട്ടേണ്ടത്. അപ് സ്പിന്നും ഡൗൺ സ്പിന്നും കാണിക്കുന്ന രണ്ട് കമ്പോണൻറ്റുകൾ. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ചത് 4 കമ്പോണൻറ്റുകളായിരുന്നു. ഇതാണ് ആൻറ്റി മാറ്ററിനെ കുറിച്ച് നമുക്ക് ആദ്യമായി ലഭിക്കുന്ന സൂചന. ഇതിന് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. പിന്നീട് കാൽ ആൻഡേഴ്സൺ എന്ന ശാസ്ത്രജ്ഞനാണ് ഒരു ഇലക്ട്രോണിനെ ആൻറ്റി മാറ്റർ ഉണ്ടെന്നും അതിനെ പൊസിട്രോൺ എന്ന് വിളിക്കാമെന്നും കണ്ടെത്തിയത്. 1930s ഈ പഠനങ്ങൾ നടന്നത്. ഇദ്ദേഹത്തിന്റെ ഈ പഠനങ്ങൾക്കും നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് 1995 സേൺ ഹൈഡ്രജന്റെ ആൻറ്റി മാറ്ററിനെ നിർമ്മിച്ചു തുടങ്ങിയത്. എങ്ങനെയാണ് ഈ ആൻറ്റി മാറ്റർ ഒരു ബോംബായി മാറുന്നത്? മാറ്ററും ആൻറ്റി മാറ്ററും പരസ്പരം കൂടിച്ചേരുമ്പോൾ അവിടെ വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നു. ആ സ്ഫോടനത്തെ തുടർന്ന് ഉയർന്ന ഊർജ്ജമുള്ള ഗാമാറേ റേഡിയേഷൻ വെളിയിലേക്ക് പ്രസരിക്കുന്നു. ഇനിയും എങ്ങനെയാണ് ആൻറ്റി മാറ്റർ ബോംബ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആൻറ്റി മാറ്റർ ബോംബ് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായും നമ്മുടെ കയ്യിൽ ആൻറ്റി മാറ്റർ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ആൻറ്റി മാറ്റർ ശരിക്കും എവിടെയാണുള്ളത്? അത് മാറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. മാറ്ററിൻ്റെ ഉള്ളിലുള്ള ആൻറ്റി മാറ്ററിനെ നോർമൽ മാറ്ററിൽ നിന്നും അകറ്റി നിർത്തുകയാണ് ആദ്യത്തെ പടി. രണ്ടും പരസ്പരം കൂടിച്ചേരാത്ത രീതിയിൽ അകറ്റി വയ്ക്കുക. ബോംബ് നിർമ്മാണത്തിനിടയിൽ ഇതെങ്ങാനും പരസ്പരം കൂടിച്ചേരുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് പൊട്ടിത്തെറിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ആൻറ്റി മാറ്ററുകളെ മാറ്ററിൽ നിന്ന് വേർതിരിക്കാനായി പെന്നിങ് ട്രാപ്പ് എന്ന ഒരു മെഷീൻ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ മെഷീൻ ശക്തമായ ഇലക്ട്രിക് ഫീൽഡുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. പൊസിട്രോൺ പോലുള്ള ആൻറ്റി മാറ്ററുകൾ മാറ്ററിൽ നിന്ന് വേർപെട്ട് ഈ ഇലക്ട്രിക് ഫീൽഡിൽ ട്രാപ്പായി കിടക്കുന്നതാണ്. എന്നാൽ ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അബദ്ധവശാൽ എങ്ങാനും ഇത് ഓപ്പറേഷൻ നിർത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിലേക്കുള്ള സപ്ലൈ കട്ടാവുകയാണെങ്കിൽ, ആ സമയം തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നതാണ്. പെന്നിങ് ട്രാപ്പ് ഓഫാകുന്നതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ഫീൽഡും ഇല്ലാതെയാകുന്നു. അപ്പോൾ ആ ഇലക്ട്രിക് ഫീൽഡിൽ കുടുങ്ങിക്കിടന്നിരുന്ന പൊസിട്രോണുകൾക്ക് എന്താണ് സംഭവിക്കുക? തീർച്ചയായും അത് മാറ്ററുമായി കൂടിച്ചേരുന്നതാണ്. അപ്പോഴുണ്ടാകുന്ന ഭീകരമായ സ്ഫോടനത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മറ്റൊരു വിചിത്രമായ കണക്ക് കൂടി ഇവിടെ കൂട്ടിച്ചേർക്കാം. ഭൂമിയിലുള്ള സകല പദാർത്ഥങ്ങളുടെയും സകല മാറ്ററുകളുടെയും ആൻറ്റി മാറ്ററിനെ നമ്മൾ വേർതിരിച്ചെടുക്കുന്നു എന്നെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ ലഭിക്കുക 10 നാനോഗ്രാം മാത്രം ഭാരമുള്ള ആൻറ്റി മാറ്റർ ആയിരിക്കും. പക്ഷേ അത്രയും ചെറിയ ആൻറ്റി മാറ്ററിനെ മാറ്ററുമായി കൂട്ടിച്ചേർത്ത് ഒരു സ്ഫോടനം ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു തീപ്പെട്ടിക്കുള്ളി ഉരയ്ക്കുന്ന അത്രയും ചെറിയൊരു സ്ഫോടനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വലിയൊരു സ്ഫോടനവും പ്രതീക്ഷിച്ച് ഈ വീഡിയോയിലേക്ക് വന്നവർക്ക് അതിലും വലിയൊരു നിരാശയായിരിക്കും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എങ്കിൽ നിങ്ങൾ നിരാശപ്പെടാൻ വരട്ടെ, നമുക്ക് വലിയൊരു സ്ഫോടനം തന്നെ ഉണ്ടാക്കാം. അതിന് ഈ ഭൂമി മതിയാകുന്നില്ല എങ്കിൽ ഈ സൗരയൂഥത്തെ തന്നെ നമുക്കെടുക്കാം. സൗരയൂഥത്തിലുള്ള സകല ഭൂമിയും പിഴിഞ്ഞെടുത്താൽ നമുക്ക് കിട്ടുന്നത് 1.5 കിലോഗ്രാം ഭാരം വരുന്ന ആൻറ്റി മാറ്റർ ആണ്. ആ ഒരു മാറ്റർ ഉപയോഗിച്ച് നമ്മളൊരു സ്ഫോടനം ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് 19 മെഗാടൺ ഭാരമുള്ള TNT സൃഷ്ടിക്കുന്ന അത്രയും ഭീകരമായ ഒരു സ്ഫോടനമായിരിക്കും. മനുഷ്യരിതുവരെ സൃഷ്ടിച്ചിട്ടുള്ള ന്യൂക്ലിയർ ബോംബുകൾ ഏറ്റവും ഭീകരമായിട്ടുള്ള ന്യൂക്ലിയർ ബോംബ് സാർ ബോംബെയാണ്. അതിൻ്റെ സ്ഫോടനവും ഈ ആൻറ്റി മാറ്ററിൻ്റെ സ്ഫോടനവുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ
ഒന്നര കിലോഗ്രാം ഭാരമുള്ള ആൻറ്റിമാറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ അത്രയും ഭീകരമായ ഒരു സ്ഫോടനം നമുക്ക് സൃഷ്ടിക്കാൻ സാധ്യമാവുകയുള്ളൂ. ഇനി നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ 1.5 കിലോഗ്രാം ഭാരമുള്ള ആൻറ്റിമാറ്ററിനെ ഉൽപ്പാദിപ്പിച്ചു എന്നിരിക്കട്ടെ, നമ്മൾ അതുപയോഗിച്ചിട്ട് ഭൂമിയിൽ ഒരു ബോംബ് സ്ഫോടനം സൃഷ്ടിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും? അത് ശരിക്കും ഭീകരമായ ഒരു പൊട്ടിത്തെറി തന്നെയായിരിക്കും. കൂണിൻ്റെ രൂപത്തിൽ പൊടിപടലങ്ങൾ വലിയൊരു വേഗത്തെ സൃഷ്ടിക്കുന്നതാണ്. അതിൻ്റെ മുകളിലുള്ള ഭാഗത്തിന് ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ദൂരം 10 കിലോമീറ്ററുകളായിരിക്കും. കൂടാതെ ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും 65 കിലോമീറ്റർ ഉയരത്തിൽ വരെ പൊടിപടലങ്ങൾ ഉയരുന്നതാണ്. ഇവിടെ ഏറ്റവും വെല്ലുവിളിയാകുന്ന ഒരു ഘടകമുണ്ട്. അത് ആ ആൻറ്റിമാറ്റർ ബോംബിൻ്റെ വില തന്നെയാണ്. ആൻറ്റിമാറ്റർ ലോകത്ത് തന്നെ ഏറ്റവും വിലമതിക്കുന്ന വസ്തുവാണ്. വെറും 1 ഗ്രാം മാത്രം ഭാരമുള്ള ആൻറ്റിമാറ്ററിൻ്റെ വില $60 trillion. ഇതെത്രമാത്രം വലിയ തുകയാണെന്ന് മനസ്സിലാക്കാൻ ഇന്ത്യയുടെ ബഡ്ജറ്റ് തന്നെ എടുക്കാം. ഇന്ത്യയുടെ ബഡ്ജറ്റ് ഒരു വർഷത്തേക്ക് $5 trillion. അപ്പോൾ അതിൻ്റെ എത്രമാത്രം ഇരട്ടി തുകയാണ് വെറും 1 ഗ്രാം ആൻറ്റിമാറ്ററിന് മാത്രം വേണ്ടി വരിക. ആൻറ്റിമാറ്റർ കൊണ്ട് ഒരു ബോംബ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമായ ഒരു പ്രക്രിയയാണ്. നമുക്ക് എന്തായാലും അത്തരത്തിലൊരു ബോംബിൻ്റെ ആവശ്യവുമില്ല. അതിനുവേണ്ടി ചിലവഴിക്കാൻ നമ്മുടെ കയ്യിൽ പണവുമില്ല. എന്നാൽ ആൻറ്റിമാറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രയോജനമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് ആകാശത്തൂടെ പറക്കാം. പറക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് മനുഷ്യർ. നമുക്ക് പറക്കണമെങ്കിൽ ആൻറ്റിമാറ്ററിൻ്റെ സഹായം തേടാം. ആൻറ്റിമാറ്റർ ഉപയോഗിച്ച് ആകാശത്തൂടെ പറക്കുന്ന ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേര്, അല്ലെങ്കിൽ ആ പ്രതിഭാസത്തിന് പറയുന്ന പേര് ആൻറ്റി ഗ്രാവിറ്റി എന്നാണ്. ആൻറ്റി ഗ്രാവിറ്റിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ പ്രത്യേകം ചെയ്യുന്നതാണ്. അടുത്തത് ബ്രൈറ്റ് കെയർലൈറ്റ്സിനുള്ള ബ്രൈറ്റ് ചോദ്യമാണ്. ഇലക്ട്രോൺ എന്ന സബാറ്റോമിക് മാറ്ററിൻ്റെ ആൻറ്റിമാറ്ററിന് എന്ത് പേരാണ് നൽകിയിരിക്കുന്നത്? നിങ്ങളുടെ ഉത്തരം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ബ്രൈറ്റ് കെയർലൈറ്റ് എന്ന യൂട്യൂബ് ചാനൽ ജോയിൻ ചെയ്ത് ചാനലിൻ്റെ ഭാഗമായി മാറിയവരോട് നന്ദി പറയാനുള്ള അവസരമാണ്. ഷർഫു ജെയ്സൺ എൻ സിൽവർ സ്പോൺസറാണ്. അക്ഷയ് എം എസ്, രോഹിത് കൃഷ്ണൻ പ്ലാറ്റിനം സ്പോൺസറാണ്. മനു പ്രസാദ്, ഡീൻസ് കൺസ്ട്രക്ഷൻസ്, രവീന്ദ്രൻ പ്ലാറ്റിനം സ്പോൺസറാണ്. സഞ്ജയ് എൻ സി, രവി നായർ ഗോൾഡൻ സ്പോൺസറാണ്. എൻ കേസ് ഇൻസ്പിറേഷൻസ്, SPV, സിബിൻ സുമേഷ്, ബിലാൽ ബിന്ദ്, അമ്പിളിക്കുട്ടൻ, ബിജു എൻ, രാജ് ആർ, വിനു വാസ്തവ്. എല്ലാവർക്കും ബ്രൈറ്റ് കെയർലൈറ്റിൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിച്ചു കൊള്ളുന്നു. നിങ്ങൾക്കും ബ്രൈറ്റ് കെയർലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമാകണോ? അങ്ങനെയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് ഇനിയുള്ള വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമായിരിക്കും.